അങ്ങനെ നമ്മൾ ഹൊക്കൈനിലേക്ക് പോവുകയാണ്. കാറിൻ്റെ അകത്ത് ആകെ മേളമാണ് എല്ലാം കൂടെ. മെയിനായിട്ട് നമ്മളെ കുട്ടി ആയതുകൊണ്ടല്ലോ ഒരു രക്ഷയില്ല, അവൻ എല്ലാവരും ഇടിച്ച് സൂപ്പാക്കുകയാണ്. അവനെ ഒന്ന് കോംപ്രമൈസ് ആക്കി ഉറക്കാനൊക്കെ ഇവിടെ ഹേമന്ത് നോക്കുന്നുണ്ട്, പക്ഷെ ഒരു രക്ഷയില്ല, അവൻ ഭയങ്കര അക്രമമാണ്. നമുക്ക് ഈ സൈഡിലൊക്കെ ഇങ്ങനെ ഒട്ടകങ്ങളെയൊക്കെ കാണാം. ഈ ഒട്ടകത്തിനെയൊക്കെ വളർത്തുന്ന ഒരു ഫാം പോലെയാണ് ആക്ച്വലി. പല സ്ഥലത്തും ഇങ്ങനെ കെട്ടിത്തിരിച്ച് ഇങ്ങനെ ഒട്ടകങ്ങളെ നിർത്തിയിട്ടുണ്ട്. ആൾക്കാർ ഈ പാലിനും മറ്റുമൊക്കെ ആയിട്ട് ഒട്ടകത്തിനെ വളർത്തുന്ന ഒരു ഏരിയയാണ് ഈ ഒരു സ്ഥലം. നമുക്ക് മെയിനായിട്ട് നമ്മൾ പോകേണ്ട സ്ഥലം എന്ന് പറയുന്നത് നമ്മളെ സുവൈക്ക് റുസ്താഖ് റൂട്ടാണ്. അവിടെ ഹൊക്കൈൻ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ സൈൻ ബോർഡ് വെച്ചിട്ടുണ്ട്. എക്സിറ്റ് എടുക്കണം അവിടുന്ന് നമ്മൾ. കറക്റ്റായിട്ട് നമുക്ക് ആ സൈൻ ബോർഡിൽ കാണാം. എന്നിട്ട് ആ എക്സിറ്റ് കറക്റ്റായി എടുത്താൽ നമുക്ക് കറക്റ്റായിട്ട് ആ സ്ഥലത്ത് എത്തിച്ചേരാം, ഒരു പ്രശ്നവുമില്ല. പിന്നെ ഗൂഗിൾ മാപ്പിലും നമുക്ക് ഇതിൻ്റെ ഇതൊക്കെ കിട്ടും, ലൊക്കേഷനൊക്കെ കിട്ടും. നമുക്കത് ഇട്ട് പോയി കഴിഞ്ഞാൽ സുഖമായിട്ട് നമുക്ക് ഡയറക്റ്റ് ആ സ്ഥലത്ത് എത്താം. നമ്മളങ്ങനെ അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേനും നമുക്കിങ്ങനെ ഒരു റൂറൽ ഏരിയ പോലുള്ള ഈ ഒരു സ്ഥലങ്ങൾ കാണാം. ഇവിടെ നമുക്ക് പഴയ ആൾക്കാർ താമസിച്ചിരുന്ന കല്ലും ഇതൊക്കെ കൊണ്ടിട്ട് ചൂടുള്ള സമയത്ത്, പണ്ട് AC ഒന്നും ഇല്ലാതിരുന്ന സമയത്ത് അവിടുത്തെ ആൾക്കാർ വെച്ചിരുന്ന വീടുകളൊക്കെ കാണാൻ പറ്റും. അങ്ങനെ നമ്മൾ ഡെസ്റ്റിനേഷൻ എത്തി. നമുക്ക് വരുന്ന വഴിക്ക് തന്നെ നമ്മളിപ്പോൾ ഇടയ്ക്ക് വെള്ളമൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് വലിയ ഹാപ്പിയായി. എന്തായാലും വെള്ളമൊക്കെ ഉണ്ട്, വന്നത് വെറുതെ ആയിട്ടില്ല. ഒരുപാട് കാറുകൾ പാർക്ക് ചെയ്തേക്കുന്നത് കണ്ടില്ലേ, ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട് ഈ ഒരു സ്ഥലത്ത് ഇത് കാണാനായിട്ട്. അങ്ങനെ നമ്മൾ ഇത് നോക്കിക്കേ, നമുക്ക് പോകേണ്ടുള്ളത് ആ ഒരു വാട്ടർഫോളിലേക്കാണ്. അതാണ് നമ്മുടെ മെയിൻ ഡെസ്റ്റിനേഷൻ, ആ ഒരു വാട്ടർഫോൾ. അവിടെയാണ് നമുക്ക് എത്തേണ്ടുള്ളത്. ശരിക്കും നമുക്ക് ആ വാട്ടർഫോളിലോട്ട് പോകാനായിട്ട് ഡയറക്റ്റ് ഇവിടുന്ന് തന്നെ കുറച്ച് സ്റ്റെപ്പുകൾ ഇറങ്ങി ചെന്ന് കഴിഞ്ഞാൽ നേരെ അവിടെ എത്തും. ഒരു പാടുമില്ല, നമുക്ക് വേഗം എത്താം. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേനും ഉണ്ട് ഭയങ്കരമായിട്ടുള്ള റഷും ഭയങ്കര വാട്ടർ ഫ്ലോയാണ്. നമുക്ക് കൊച്ചു കുട്ടികളെ കൊണ്ട് കളിക്കാനൊന്നും പറ്റത്തില്ല. അത് കാരണം ഞങ്ങൾ ഒരു വഴി കൂടെ പോകാനാണ് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. ആക്ച്വലി ഞങ്ങളിപ്പോൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഫുഡും കാര്യങ്ങളൊക്കെ എടുക്കണം, കാറ് പാർക്ക് ചെയ്യാൻ പോയിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങളിതാ ആ ഒരു പ്രത്യേകം വഴി കൂടെ ഞങ്ങൾ പോകാൻ പോവുകയാണ്. ആക്ച്വലി ഉണ്ടല്ലോ ഇച്ചിരി പാടാണ് ഈ വഴി കൂടെ പോകാൻ. യഥാർത്ഥത്തിൽ കുറച്ച് ദുർഘടകമായ വഴിയെന്ന് വേണമെങ്കിൽ പറയാം. നമുക്ക് പോകാനായിട്ട് ഇച്ചിരി പാടാണ്, പക്ഷെ നല്ല രസമുണ്ടായിരുന്നു. ഒരു ട്രെക്കിങ്ങിന് പോയ ഒരു ഫീൽ ഉണ്ടായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കാണാനായിട്ട്. നമുക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇത്. അങ്ങനെ ഞങ്ങൾ ഇലക്കൂടി ഇങ്ങനെ കഷ്ടപ്പെട്ടൊക്കെ ഇറങ്ങി ഇങ്ങനെ വരികയാണ്. അങ്ങനെ നമ്മൾ കടമ്പകളൊക്കെ കഴിഞ്ഞ് നമ്മൾ വെള്ളം കണ്ടിരിക്കുകയാണ്. വളരെ മനോഹരമായിട്ടുള്ള ഒരു സ്ഥലം. ഈ വെള്ളം ഒഴുകുന്നത് കാണാമോ നിങ്ങൾക്ക്? നന്നായിട്ടുണ്ടായിരുന്നു, നല്ല അടിപൊളി സ്ഥലം. ആ വെള്ളം ഒഴുകുന്ന സൗണ്ടൊക്കെ ഉണ്ടല്ലോ, ഒരു രക്ഷയില്ലാത്തതായിരുന്നു. സൂപ്പർ സ്ഥലം. ഒമാനിൽ ഇത്രയും മനോഹരമായ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു തവണയെങ്കിലും നിങ്ങൾ ഈ ഹൊക്കൈൻ എന്ന് പറഞ്ഞ സ്ഥലത്തൊന്ന് വരണം. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതൊന്നേ ഉള്ളൂ, വെള്ളമുള്ള സമയത്ത് വരാൻ ശ്രമിക്കുക. അതായത് ഒരു മഴയൊക്കെ കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ നല്ല വെള്ളം ഉണ്ടാവും. ആ ഒരു സമയത്താണ് ഇവിടെ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റുക. അല്ലാത്ത സമയത്ത് ഇതൊക്കെ വരണ്ടിട്ടായിരിക്കും. ഹേമന്തിനൊന്നും ഒരു കൺട്രോളും ഇല്ല. വെള്ളം കണ്ടത് നേരെ ചാടി അതിനകത്തോട്ട് ഇറങ്ങി. ഭയങ്കര സന്തോഷമായിരുന്നു അവന്. വെള്ളത്തിൽ കളിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കരമായിട്ട് എന്തൊക്കെയോ വിളിച്ച് പറയുന്നുണ്ട് അവിടെ. അങ്ങനെ വേറൊരു ചേട്ടൻ അത് കണ്ടിട്ടത് ഞങ്ങൾക്കൊരു ഹായ് തരാൻ പോവുകയാണ്. അങ്ങനെ ഞങ്ങൾക്കൊരു ഹായും പറഞ്ഞു പുള്ളിക്കാരൻ്റെ. അതിനുശേഷം ഈ ഒരു വാട്ടർഫോളിൻ്റെ ആ ഒരു പരിസരത്തോട് ഞങ്ങൾ കുട്ടികളായിട്ട് വന്നിട്ടില്ല. കണ്ടാലറിയാം അത്യാവശ്യം നല്ല റഷാണ്. ഈ ഒരു കൊറോണ ഇഷ്യൂ ഒക്കെ ഉള്ള സമയത്ത് നമ്മൾ ഇങ്ങനെ ഒരുപാട് റഷുള്ള സ്ഥലത്തൊന്നും പോകാതെ ഒരു ഒതുങ്ങിയ സ്ഥലത്താണ് ഞങ്ങൾ പോയിരുന്ന് കളിച്ചിട്ടുള്ളത്. അവിടെ ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം നല്ല രസമാണ് ഈ വാട്ടർഫോൾ കാണാനായിട്ട്. ഭയങ്കര ഭംഗിയാണ്. അത് മാത്രമല്ല ഭയങ്കര ഒരു സൗണ്ടും, ആൾക്കാരൊക്കെ ആർത്ത് വിളിക്കുന്നുണ്ടായിരുന്നു. ഭയങ്കര ഹാപ്പിയായിട്ട് ആൾക്കാർ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ ഒമാനികളും അല്ലാണ്ട് പുറത്തുള്ള നമ്മളെപ്പോലുള്ള എക്സ്പാട്രീസും എല്ലാവരും കൂടെ ചേർന്നിട്ട് കളിച്ച് എൻജോയ് ചെയ്യുകയാണ് അവിടെ. ഞങ്ങൾ ഇതിനു മുന്നേ ഒരു തവണ ഹൊക്കൈനിൽ വന്നിട്ടുണ്ട്. ആ ഒരു സമയത്ത് ഇത്രയും വെള്ളമൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇതിൻ്റെ താഴെയും മേളിലൊക്കെ ഇരുന്ന് കളിക്കാനൊക്കെ പറ്റുമായിരുന്നു. കുട്ടികളുമായിട്ടും ഒക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമായിരുന്നു. ഇത്രയും ഒരു വെള്ളമൊന്നുമില്ലായിരുന്നു ആദ്യമായിട്ടാണ് പക്ഷേ ഇത്രയും മനോഹരമായിട്ട് ഇങ്ങനെ വെള്ളം പോകുന്നത് കാണുന്നത്. അങ്ങനെ ഞങ്ങളെല്ലാവരും കുഴഞ്ഞ് ഫുഡ് കഴിക്കാനുള്ള ഒരു തന്ത്രപ്പാടിലാണ്. അങ്ങനെ ബിരിയാണിയും ഫ്രൈഡ് റൈസും ചിക്കൻ തവ ഫ്രൈയും സോസേജ് ഫ്രൈയും മയനീസും അങ്ങനെ അതെല്ലാം ആയിട്ട് ഞങ്ങൾ 2 കൂട്ടരായിട്ടാണ് പോയത്. ഞങ്ങൾ ഫുഡൊക്കെ ഷെയർ ചെയ്ത് കഴിക്കുകയാണ്. അതിനുശേഷം ഞങ്ങളെല്ലാവരും കൂടെ ഒറ്റ ചാട്ടമായിരുന്നു വെള്ളത്തിലേക്ക്. അങ്ങനെ എല്ലാവരും കൂടെ വെള്ളത്തിൽ കളിച്ച് തുടങ്ങി അവിടെ എൻജോയ് ചെയ്ത് ഇരിക്കുകയാണ്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. വെള്ളത്തിൽ കണ്ടിട്ട് വെള്ളത്തിൽ ചാടണോ കളിക്കണോ തുള്ളണോ
ഭയങ്കര ഒരു രസമായിരുന്നു. നമുക്ക് ഇത്ര വലിയ ഒരു ഡേഞ്ചറായിട്ടുള്ള ഒരു സ്ഥലമൊന്നുമല്ല, വളരെ ശാന്തമായിട്ടുള്ള ഒരു സ്ഥലമാണ്. കുറച്ച് ഒഴുക്കുണ്ട് എന്നുള്ളതേ ഉള്ളൂ. പിന്നെ ആൾക്കാരുടെ റഷില്ല, നമ്മൾ മാത്രമേ ഉള്ളായിരുന്നു ആ ഒരു സ്ഥലത്ത്. അപ്പം നമുക്ക് ഫ്രീ ആയിട്ടിരുന്ന് നമ്മൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഇരിക്കുമ്പോൾ എന്താ ഒരു വണ്ടി കൊണ്ടുവന്ന് ഇതിനകത്തോട്ട് ഇറക്കി. പാട് വിട്ടിട്ടാണ് അവസാനം അവരവിടുന്ന് ഊരിപ്പോയത്. വെള്ളം കയറി ആകെ പാടുപെട്ട്. അങ്ങനെ ഒരു സൂപ്പർ ഡേ ആയിരുന്നു. പിന്നെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കാനുള്ളത്, നിങ്ങൾ നേരത്തെ ഒരു രാവിലെ 10 മണിക്കെങ്കിലും വന്നിട്ട് ഒരു 4 മണിക്കെങ്കിലും തിരിച്ച് പോകാൻ നോക്കണം. ഞങ്ങൾ കുറച്ച് വന്നപ്പോഴത്തേനൊരു 1:30 ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ തിരിച്ച് വിടുന്ന ഒരു 5:30 5:45 ആയപ്പോഴാണ് തിരിച്ച് പോയത്. അപ്പോഴത്തേനും നല്ല ഇരുട്ടായി, കാണാനൊന്നും പറ്റുന്നില്ല. അപ്പോൾ ഞങ്ങൾക്ക് വന്ന വഴി തിരിച്ച് കയറാൻ പറ്റിയില്ല. ആ ക്യാനൽ വഴിയാണ് ഞങ്ങൾ തിരിച്ച് പോയത്. അത് കുറച്ചൊരു ഡേഞ്ചറായിട്ടുള്ള ഒരു സ്ഥലമാണ്, നമുക്ക് അതുവഴി പോകാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കുക അത്. ഞങ്ങളുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇതോടൊപ്പം കുറച്ച് ഞങ്ങൾ അവിടെ വെച്ചെടുത്ത കുറച്ച് പിക്ചേഴ്സും കൂടെ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ താങ്ക് യു ഫോർ വാച്ചിങ്.